ഹരേഷ്മാരായിട്ട് പഠിച്ചു ഉത്സാഹം ഉത്സാഹം നിശ്ചയാ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത്സതോ വൃത്തേ ഷഡ്യേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ സ്കൂൾ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലെ സ്റ്റഡി ക്ലാസ് എടുത്തോ? പഠിച്ചോ? എല്ലാവരും ഉപദേശം പഠിച്ചോ? ക്വസ്റ്റ്യൻ ആൻസറിൽ രണ്ടെണ്ണം നമുക്ക് അറിയുന്നില്ല മാതാജി. ഒന്നും രണ്ടും ഡൗട്ട് ഉണ്ട് മാതാജി. ഒന്നും രണ്ടും മറ്റേ ക്ലാസിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ അത്. ഉപദേശാമൃത ആത്മീയ ജീവിതത്തിന്റെ പ്രധാന മുൻവ്യവസ്ഥ എന്താണ്? ദൃഢവിശ്വാസവും 8 മണിക്കാണോ? 8 മണിക്കാണോ മാഡം? ഇന്ന് 3 മണിക്ക് ക്ലാസ് ഇല്ലേ? പിന്നെ നടന്നോണ്ടിരിക്കണം. ഇതിനകത്ത് 8 മണിക്കൊന്നും കിടക്കണം. ഉപദേശാമൃതത്തിൽ ആത്മീയ ജീവിതത്തിന്റെ പ്രധാന മുൻവ്യവസ്ഥ എന്താണ്? അതിന്റെ ആൻസർ രണ്ടും എനിക്ക് തോന്നുന്നുണ്ട്. ഒന്ന് ദൃഢവിശ്വാസം, ഒന്ന് മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. ഇതൊന്നും അറിയുന്നില്ല. പുരോഗതി നേടാനും പിന്നെ 6 ദോഷങ്ങൾ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത. കൃഷ്ണഭക്തിയെ ഇല്ലാതാക്കുന്നവയാണിവ. അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കണം എന്ന് ഞാൻ എഴുതിയത്. മാതാജി കേൾക്കുന്നില്ലേ? മാതാജി ലൈനിലില്ല തോന്നുന്നു. അതുകൊണ്ട് പറയാം, ഞാൻ ചോദ്യം എടുക്കാണ്. ഓക്കെ ഓക്കെ. ആത്മീയ ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം അതാണോ? ആദ്യത്തെ മുൻവ്യവസ്ഥ എന്താണെന്ന്. ഉപദേശത്തിൽ ആത്മീയ ജീവിതത്തിന്റെ പ്രധാന മുൻവ്യവസ്ഥ എന്താണ്? ഭക്തിയിൽ പുരോഗതി നേടാൻ ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അതാണോ മാതാജി? മുൻവ്യവസ്ഥ അല്ലെ? അതെനിക്കറിയാമല്ലോ. നിയന്ത്രിക്കുന്നതാണോ? ദൃഢവിശ്വാസമായിരിക്കുമോ എന്ന് എനിക്കൊരു സംശയം. കൃഷ്ണാബോധമായിരിക്കും. എന്താണോ അതിന്റെ ആൻസർ വീഡിയോയിൽ കാണുന്നില്ല. ഏതാണ് രണ്ടാമത്തെ? ഞാൻ ക്വസ്റ്റ്യൻ എടുക്കാം. ഉപദേശാമൃതത്തിൽ ആത്മീയ ജീവിതത്തിന്റെ പ്രധാന മുൻവ്യവസ്ഥ എന്താണ്? ശ്ലോകം 2 കണ്ടു കിട്ടി. നിയമമാണ്. ഉപദേശാമൃതത്തിൽ ആത്മീയ ജീവിതത്തിന്റെ പ്രധാന മുൻവ്യവസ്ഥ, അതായത് ആത്മീയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അതിലേക്ക് ആദ്യം നമുക്ക് എന്ത് വേണം? ഇന്ദ്രിയ നിയന്ത്രണം. ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കും. ഷഡ്ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണമാണ്. അവിടെ ആദ്യം വേണ്ടത് എന്താണ്? ഇന്ദ്രിയങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം തന്നെയാണ് ആദ്യം വേണ്ടത്. അപ്പൊ അതിന്റെ ഉത്തരം വരുന്നത് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണം തന്നെയാട്ടോ. സംശയം വന്നു. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണം തന്നെയാണ്. ഓക്കെ,
താങ്ക് യു. ഒരു ചോദ്യത്തരം വായിച്ചു ഇനി പോവാം. രണ്ടാമത്തെ ഉണ്ടല്ലോ, ഒരു മിനിറ്റ്, 6 ദോഷങ്ങൾ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ഒരു സെക്കൻഡ് ഒന്ന് മ്യൂട്ട് ചെയ്യണ്ട എല്ലാവരെയും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നവര് പറയാവോ ആൻസർ? ഹരേകൃഷ്ണ പറഞ്ഞോളൂ ട്ടാ. 6 ദോഷങ്ങൾ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? അംബിക മാതാജി പറഞ്ഞോളൂ. അത് ഭക്തിയെ ഇല്ലാതാക്കുന്നവയാണ് അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കണം. അത് ഇല്ലെങ്കിൽ ഭക്തി നശിപ്പിക്കുന്നതാണ്. ശരിയാട്ടോ ഹരേ കൃഷ്ണ. അത്യാഹാരം എന്ന് പറയുന്നത് എന്താണ്? അത്യാഹാരം എന്ന് പറയുന്നത് എന്താണ്? വനജ മാതാജി മ്യൂട്ടാ മാതാജി, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ആവശ്യത്തിലധികം ഭക്ഷിക്കുകയും ആവശ്യത്തിലധികം സേവ് ചെയ്ത് സമ്പാദിക്കുന്നത് രണ്ടും എന്തിൽ വരും? അത്യാഹാരത്തിൽ വരും കേട്ടോ. അത്യാഹാരത്തിൽ പറയുന്നത് വനജ മാതാജി അല്ലേ പറഞ്ഞത്? അതെ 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 അതല്ലേ? അതെ അതെ ഞാനാ പറഞ്ഞ. ശരി ശരി. നന്നായി അറിഞ്ഞു. ആരെയാ എന്നെയാന്ന് വിചാരിച്ചാട്ടോ ഞാൻ പറഞ്ഞ. അതെ, ഞാനൊരു വനജ മാതാജിനെ കാണുന്നുണ്ടായിരുന്നു. ആ മാതാജിയോടെ എന്തെങ്കിലും അതെ ചോദിച്ചു. പ്രജൽപ്പം എന്നാൽ എന്താണ്? ശോഭന സുദർശൻ മാതാജി. പ്രയാസമല്ലേ? അതിനു മുമ്പ് പ്രയാസമുണ്ട്. പ്രയാസം കഴിഞ്ഞ ദോഷം എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? പ്രയാസം എന്ന ദോഷം എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ശോഭന സുദർശൻ മാതാജി മ്യൂട്ടാണ് മാതാജി, ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാവോ? അധ്വാനിക്കും. അമിത അധ്വാനം. അതെ, അമിത അധ്വാനം. അതായത് ദുർലഭമായിട്ടുള്ള വസ്തുക്കൾ നേടാനായിട്ട് അമിതമായിട്ട് നമ്മൾ അധ്വാനിക്കുക, അതാണ് പറയുന്നത് പ്രയാസം എന്ന് പറയുന്നത്. പ്രജൽപ്പം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? നാഗേശ്വരി രഘുമാതാജി. നാഗേശ്വരി മാതാജി, നാഗേശ്വരി മാതാജി പറഞ്ഞോളൂ. പ്രജൽപ്പം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ലൗകിക വിഷയങ്ങളെ കുറിച്ചുള്ള അനാവശ്യ സംസാരമാണോ? ഇവിടെ ഞാൻ ചോദിക്കേണ്ടത്, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതല്ലേ പ്രജൽപ്പം? പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? സംസാരം. ലൗകിക വിഷയങ്ങളെ കുറിച്ചുള്ള അനാവശ്യ സംസാരം. ഭഗവാനെ കുറിച്ചൊഴികെ മറ്റു സംസാരങ്ങൾ ഒഴിവാക്കുക. അതെ, നിയമാഗ്രഹവും ഇല്ലായ്മയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അതിൽ പറയുന്നത്? സൗമ്യ കൃഷ്ണ മാതാജി. നിയമങ്ങൾ ആത്മാർത്ഥത ഇല്ലാതെ യാന്ത്രികമായി പാലിക്കൽ. ആഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം കറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതെ അതെ. നിയമാഗ്രഹം എന്ന് പറഞ്ഞാൽ നിയമങ്ങൾ ആത്മാർത്ഥത ഇല്ലാതെ യാന്ത്രികമായി പാലിക്കൽ. നിയമാഗ്രഹം എന്ന് പറഞ്ഞാൽ ആവശ്യമായ ആത്മീയ നിയമങ്ങൾ അവഗണിക്കലാണ്. ഒന്ന് നമ്മള് നിയമങ്ങള് കറക്റ്റ് ആയിട്ട് പാലിക്കുന്നത് നിയമാഗ്രഹം എന്ന് പറയുന്നത്. രണ്ടാമത്തത് അതിന്റെ ഉപേക്ഷ കാണിക്കരുത്, നമ്മളത് സ്വീകരിക്കുന്നതും റിജക്ട് ചെയ്യുന്നത് കേട്ടോ. ജനസംസർഗം ഭക്തിയിൽ എങ്ങനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു? സുജാത ഉണ്ണികൃഷ്ണ മാതാജി. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂട്ടുചേരുക. ഒഴിവാക്കണം. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത ജനങ്ങളുമായി കൂട്ടുചേരുക. ഒഴിവാക്കണം. എന്ത് സംഭവിക്കുക അങ്ങനെ വരുമ്പോ? പ്രതികൂലമായിട്ട് വരും. നമ്മളെ ഭക്തി ഇല്ലാതാക്കും. അതാണ് പ്രതികൂലം ഉദ്ദേശിക്കുന്നത്. ഭക്തി ഇല്ലാതാക്കും. അടുത്തത് ലൗല്യം എന്നാൽ എന്താണ്? അതിന്റെ അടുത്ത ക്വസ്റ്റ്യൻ, ലൗല്യം എന്നാൽ എന്താണ് അർത്ഥിക്കുന്നത്? വസന്ത മാതാജി. ാണല്ലോ ലൗകിക ജീവിതത്തിനോട് എന്ത്? എനിക്കറിയില്ല. ശരി ശരി, ഒരു മിനിറ്റ്, അടുത്ത ആളോട് ചോദിക്കട്ടെ. സുനന്ദ മാതാജി പറഞ്ഞോളൂ. തീവ്രമായുള്ള ആഗ്രഹം അത്യാർത്തി. തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ അത്യാർത്തിയായിട്ട് കാണിക്കുന്നത് ഭൗതികമായി. അതാണ് ചോദ്യം.
ലൗല്യം കഴിഞ്ഞാല് അടുത്ത ചോദ്യം വന്നിട്ട് ഭൗതിക ലോകത്തിലെ 3 ദുഃഖങ്ങള്, 3 വിധത്തിലുള്ള ദുഃഖങ്ങള്. ഷീല മാതാജി. ഷീല. ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ഭഗവത്ഗീത 7:14 പ്രകാരമായി അതിജീവിക്കാൻ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്? ഭഗവത്ഗീത 7:14 പങ്കജ മാതാജി. ഭഗവാൻ കൃഷ്ണനിൽ പൂർണ്ണമായ ശരണം പ്രാപിക്കുക. ശരണം പ്രാപിക്കുക. ഹരേ കൃഷ്ണ. ഈ 10 ചോദ്യത്തിൽ എല്ലാവർക്കും കിട്ടിയപ്പോ ഭഗവാന് സ്വയം സമർപ്പിക്കുക. കറക്റ്റ് ആണ് ആൻസർ വന്നത്. ഭഗവാൻ കൃഷ്ണൻ പൂർണ്ണമായ ശരണാഗതി പ്രാപിക്കുക. അതെ, ശരണം പ്രാപിക്കുക. അതെ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ശരണം പ്രാപിക്കുക കേട്ടോ. എല്ലാവർക്കും കിട്ടിയപ്പോ ബാക്കിയെല്ലാം അമ്മയ്ക്ക് മാത്രം ഇനി നമ്മളെ മറ്റേ ക്വസ്റ്റ്യൻസ് ഇല്ലേ? ഉത്തരം തന്നത് ക്വസ്റ്റ്യൻ ഉണ്ട്. ക്വസ്റ്റ്യൻ എടുക്കട്ടെ. പറയാ ഉപദേശം, രണ്ടാമത്തെ ഉപദേശ വൃത്തത്തിലെ 2ാമത്തെ ശ്ലോകം പ്രധാനമായും എന്തിനെ കുറിച്ചാണ് വിവരിക്കുന്നത്? ശശീന്ദ്രവതി മാതാജി. ഞാന് ഇന്ന് വെളുപ്പിന് എത്തിയുള്ളൂ. അപ്പൊ എനിക്ക് ഇത് കേൾക്കാനും പറ്റില്ല. അപ്പൊ ഇന്നത്തെ അറ്റൻഡ് ചെയ്യാന്നുള്ളതേ വിചാരിച്ചിട്ടുള്ളൂ. നാളെ തൊട്ട് ഞാൻ പറയാം. വസന്ത സാമ്പ മാതാജി. ഭക്തിയുത സേവനത്തിന് തടസ്സമാകുന്ന കാര്യങ്ങൾ. സേവനത്തിന് തടസ്സമാകുന്ന കാര്യങ്ങൾ. അത്യാചാരം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് പാഠഭാഗത്ത്? ഷീല ഇ.എൻ. മാതാജി. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുകയോ സമ്പാദിക്കുകയോ ചെയ്യുക. ഭക്തിയെ നശിപ്പിക്കുന്ന പ്രജൽപ്പം എന്നാൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ശോഭ മാതാജി. അലൗകിക വിഷയങ്ങളെ കുറിച്ചുള്ള അനാവശ്യമായ സംസാരം. ആഗ്രഹം എന്നതിലെ ആഗ്രഹം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സിമി മാതാജി. നിയമങ്ങൾ കർശനമായി പാലിക്കുവാനുള്ള ആഗ്രഹം. നിയമങ്ങൾ പാലിക്കുന്നതിനോ പരാജയപ്പെടുകയോ അവഗണിക്കുകയോ ചെയ്യരുത്. അതല്ലേ മാതാജി ചെയ്യുന്നത്? അതായത് റിജക്ട് ചെയ്യാണല്ലോ അവിടെ. നിയമങ്ങൾ പാലിക്കുന്നത് പരാജയപ്പെടുകയോ അവഗണിക്കുകയോ ചെയ്യരുത്. ഭക്തി നിലനിർത്താൻ ആരുടെ സംസർഗമാണ് ഒഴിവാക്കേണ്ടത്? ശ്യാമ രാജീവ് മാതാജി. താല്പര്യമില്ലാത്ത ലൗകിക മനുഷ്യന്റെ കൂട്ടുചേരൽ ഒഴിവാക്കണം. ലൗകികം എന്ന എന്തിനെയാണ് അർത്ഥമാക്കുന്നത്? സുജാത മാതാജി. ലൗകിക നേട്ടങ്ങൾക്കുള്ള അമിതമായ ആർത്തി. ചൈതന്യ ചരിതാമൃതത്തിലെ ശ്ലോക പ്രകാരം കൃഷ്ണഭക്തി നേടാനുള്ള ഏക വില മാതാജി. ഉഷാനന്ദകുമാർ മാതാജി. അതൊന്ന് നേടണമെന്നുള്ള അദമ്യമായ അഭിവാഞ്ച. പ്രകൃതി ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന ദുരിതങ്ങളെ, പ്രകൃതി കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളെ എന്താ വിളിക്കുന്നത്? ആദിദൈവികം എന്ന് വിളിക്കപ്പെടുന്നവരുടെ സവിശേഷതയായി പാഠഭാഗത്ത് പറയുന്നത് എന്താണ്? ഇനി ആരെ പറയട്ടെ? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ഉപദേശാമൃതത്തിൽ രൂപഗോസ്വാമി നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ പാലിക്കുന്നത് എന്തിനാണ്? കൃഷ്ണാവബോധത്തില് പൂർണ്ണതയിലെത്താനാണ് ചെയ്യുന്നത്. മാതാജി, എനിക്കൊരു സംശയമുണ്ട്. മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാനൊന്ന് ചോദിച്ചോട്ടെ? ഇതേ യഥാരൂപത്തിൽ ഭഗവത്ഗീത യഥാരൂപത്തിൽ ആദ്യത്തെ ഒരു പേജിൽ കിടക്കുന്നത് ഭഗവാന്റെ പടവും കൊടുത്തിട്ടുണ്ട്. അതില് കുറച്ച് ഗുണങ്ങളെല്ലാം പറഞ്ഞിട്ട് അതിൽ അഭിമാനം അസുര ഗണമാണ് എന്ന് പറയും. അതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ?
മാതാജി അത് പറയുന്നത് അഭിമാനം എന്ന് പറയുന്നത് നമ്മള് ഞാനാണെന്നുള്ളൊരു ഭാവം ഉണ്ടാവില്ല. അഭിമാനം അതല്ലേ പറയുന്നത് അഭിമാനം എന്ന് പറയുന്നത്. അഭിമാനം എന്ന് പറയുന്ന അതാണോ മാതാജി? നമ്മൾക്ക് ആസുരിക സ്വഭാവത്തിലുള്ള അഭിമാനം എന്ന് പറഞ്ഞാല് ഞാനാണ് ഹരേഷ്ണ ഞാനാണ് എല്ലാതും എന്നുള്ളൊരു ഭാവില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ കാരണം കൊണ്ടാണ് നടന്നത്. ഈ അഭിമാനം നമ്മൾ പറയില്ല. ഇപ്പൊ നമ്മളൊരു കാര്യത്തിൽ വിജയിച്ചു, ഒരു കാര്യം ചെയ്ത് വിജയിച്ചു, ഞാൻ കാരണം കൊണ്ടാണ്, ഞാൻ അത് ചെയ്തുകൊണ്ടാണ് വിജയിച്ചത്, ഞാനാണ് അതിന്റെ പിന്നില്, എനിക്കാണ് അതുകൊണ്ടാണ് അത് കിട്ടിയെന്ന് പറഞ്ഞൊരു അഭിമാനം ഇല്ലേ നമുക്ക്? ആ അഭിമാനത്തെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? കാരണം ഞാനല്ലല്ലോ, അത് ആരാണ്? നമ്മളിപ്പോ ഭഗവത്ഗീതയിൽ 18-ാം അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. ചെയ്യാനൊരു വ്യക്തി വേണം, ഭഗവാൻ വേണം. ഭഗവാന്റെ കാരുണ്യം ഒന്നും നടക്കില്ല. പക്ഷെ ആ ഭഗവാൻ എല്ലാം ഞാനാണ് കാരണം എന്ന് ചിന്തിക്കുന്ന ഈ അഭിമാനം, അത് ആസുരിക സ്വഭാവത്തിൽ വരുന്നതാണ്. അത് ശരി. എനിക്ക് തോന്നി ഞങ്ങള് ഇപ്പൊ ജീവിതത്തില് നമ്മൾ അഭിമാനികളായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അതാണോ? അതാണ് എനിക്കൊരു സംശയം വന്നത്. നമ്മൾ വളരെ മാന്യമായി ജീവിക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ അതിനെയാണോ ആസുര ഗുണം എന്ന് പറഞ്ഞതെന്നൊരു സംശയം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ഉപദേശം പഠിച്ചു, ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ കണ്ടു. രണ്ടാമത്തെ ഉപദേശം പഠിച്ചു, ഒരു ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. ഇത് രണ്ടും ഒരാൾ പറയാമോ? ആരെങ്കിലും ഒരാള് ഒന്നാമത്തെ രണ്ടാമത്തെ ഉപദേശം രൂപഗോസ്വാമിയുടെ പറഞ്ഞോളൂ. ആദ്യത്തേത് ശ്ലോകം 1 വാചാവേഗം, മനസാവേഗം, ക്രോധാവേഗം, ജിഹ്വാവേഗം, ഉദരോപസ്ഥവേഗം, അങ്ങനെ 6 ഉണ്ട്. അതില് അർത്ഥം ഇത് സംസാരിക്കാനുള്ള വാസന, മനസ്സിന്റെ ത്വര, പിന്നെ കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, വയറിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര. ഇത് 6ഉം അടക്കാൻ കഴിവുള്ളവനാണ് ഒരു ഗുരു. ഹരേഷ മതം ഞാൻ പറയാം, ഇങ്ങനെ പഠിച്ചാൽ മതി നിങ്ങള്. അതായത് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, 6 കാര്യങ്ങള്. വാക്ക്, മനസ്സ്, ക്രോധം, നമുക്കുള്ള കാര്യങ്ങൾ തന്നെ. വാക്കിനെ നിയന്ത്രിക്കണം, നമ്മള് മനസ്സിനെ നിയന്ത്രിക്കണം. പിന്നെന്താണ്? വാക്ക്, മനസ്സ്, ക്രോധം, കോപത്തിനെ നിയന്ത്രിക്കണം. പിന്നെ നാവിനെ നിയന്ത്രിക്കണം, ഉദരത്തിനെ നിയന്ത്രിക്കണം, ഉപസ്ഥത്തിനെ നിയന്ത്രിക്കണം, ജനനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ഗുരു. ധീരനാണ് ആ വ്യക്തി. ആ ധീരനാണ് ഒരു ഗുരുവാവാനായിട്ട് അല്ലെങ്കിൽ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനായിട്ടുള്ള യോഗ്യതയുള്ളത് എന്നാണ് ഒന്നാമത്തെ ഉപദേശത്തിൽ നമ്മളോട് പറയുന്നത് രൂപഗോസ്വാമി. രണ്ടാമത്തെ ഉപദേശം ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. എന്തൊക്കെയാ പറഞ്ഞത്? അത്യാഹാരം, അമിതമായ ആഹാരം, പിന്നെ അത്യാഹാരം, പ്രയാസം, കഠിനാധ്വാനം, അമിതമായ അധ്വാനം, പിന്നെ അനാവശ്യമായ സംസാരം, പിന്നെ യമനിയമങ്ങളിൽ നമ്മൾ ആസക്തി കാണിക്കുക, അതായത് അത് പാലിക്കാതിരിക്കുക, പിന്നെ ഭൗതികമായിട്ടുള്ള ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തി നശിപ്പിച്ചു കളയുന്നതാണ്. ഇതിന്റെ പിന്നാലെ പോയാല് നമ്മളെ ഭക്തി നശിപ്പിച്ചു കളയുന്നതാണ് ഈ 6 കാര്യങ്ങൾ. അപ്പൊ അത്യാഹാരം, അമിതമായ ആഹാരം, അമിതമായ അധ്വാനം, അമിതമായ സംസാരം, 3 കാര്യങ്ങൾ അമിതമായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ വന്നിട്ട് നിയമങ്ങളിൽ ആസക്തി, പിന്നെ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഈ 6 കാര്യങ്ങൾ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. നിങ്ങൾ ബുക്കിലുള്ളത് പോലെ പറഞ്ഞു പഠിക്കാതെ നമ്മൾ സ്വയമായിട്ട് പഠിച്ചു നോക്കാം. അപ്പൊ നിങ്ങൾക്ക് പറയാൻ കിട്ടുന്നത്. നമ്മള് 5 ദിവസം കഴിഞ്ഞ എക്സാം വരും നമുക്ക്. അപ്പൊ നമുക്കൊന്ന് പറയാൻ കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെ പഠിച്ചു പോകണം കേട്ടാ. നിങ്ങൾ വാക്ക്, മനസ്സ്, ക്രോധം അങ്ങനെ നമ്മൾ വിചാരിച്ച് പഠിക്കുക. ബുക്കിലുള്ള പോലെ പഠിച്ചാൽ നമ്മൾ മറക്കും. അപ്പൊ ഈ 2 ഉപദേശം എല്ലാവർക്കും മനസ്സിലായോ? ആരെങ്കിലും മനസ്സിലാവാത്തവരുണ്ടോ നമ്മുടെ ക്ലാസ്സില്? മനസ്സിലായി. എല്ലാവർക്കും ഓക്കെയാണ്? ഞാൻ ഇന്ന് മുതൽ ക്ലാസ് കയറിയേക്കുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഇന്ന് മുതലാണ് ക്ലാസ്സിൽ കയറിയിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഞാൻ പഠിച്ചു, നോട്ട് ചെയ്ത് നോക്കി, വീഡിയോ കണ്ട് പഠിച്ചിട്ടുണ്ട്. ഓക്കെ മാതാജി. 11രുടെ ബാച്ചിലുള്ള ഒരു കയറിയിട്ടുണ്ടെന്ന് ക്ലാസ്സില്? എന്താ? 11രുടെ ബാച്ചിന് കയറിയിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടോ ഇന്ന് ക്ലാസ്സില്? ഞാൻ ഇന്ന് പുതിയതായിട്ട് കയറിയിരിക്കുന്നതാ. 11രുടെ ബാച്ചിന് ആരൊക്കെ വന്നിട്ടുള്ളത്? 11രുടെ ബാച്ചിൽ ഷീല പ്രഭാകരൻ.
വനജ മാതാജി ഗീത വന്നിട്ടുണ്ട്. ഗീത 11 ബാച്ചിൽ നിന്ന് വന്നതാ. വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായോ? അല്ല ചോദിച്ചത്. ഓക്കെ, ഞാൻ ചോദിച്ചത് ക്ലാസ് മനസ്സിലായോ? ബുദ്ധിമുട്ടാണ് അതിലും വെച്ച് അതെ, പറഞ്ഞു തരുമ്പോ ഒക്കെ കിട്ടും, പിന്നെ കുറച്ച് കഴിയുമ്പോ മറക്കണുണ്ട്. മാത്രമുള്ള പ്രശ്നമല്ല, നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രോബ്ലം അത്. പറഞ്ഞു തരുമ്പോ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഞാനായിട്ട് ബുക്ക് എടുത്ത് വെക്കുമ്പോ ഇതൊക്കെ കിട്ടും, അത് കഴിഞ്ഞാൽ നമ്മള് മറക്കും. കുറച്ച് കഴിയുമ്പോ തന്നെ നോക്കുമ്പോഴേക്കും മറന്നു പോയി. അതിന് ഞാൻ ചോദിച്ചിട്ട് പ്രത്യേകിച്ചും 11ാം ബാച്ചിൽ നിന്ന് കുറെ പരാതികൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്ലാസ് ഭയങ്കര പ്രശ്നമാണ്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല, ഭയങ്കര ബഹളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് ചോദിക്കാനാണ് ഞാൻ മെയിൻ ആയിട്ട് ചോദിച്ചത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിട്ട്. 11:30 ക്ലാസ് ഞങ്ങൾക്ക് നല്ലതിലെടുത്തിരുന്നല്ല. അങ്ങനെയല്ല, 11ാം ബാച്ചിലുള്ളവര് ഈ ക്ലാസ്സിനെ പറ്റിയിട്ട് കുറെ കംപ്ലൈന്റുകൾ വന്നു എന്റെ അടുത്ത്. എനിക്ക് ഇല്ല, ഞങ്ങളുടെ കുറ്റാണ്. ഞാൻ എന്റേതായ കുറ്റ പറയുന്നത്. എന്താ വെച്ചാൽ എനിക്ക് പറയുമ്പോ നല്ലോണം മനസ്സിലാവുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോ ഞാൻ മറക്കുന്നുള്ളൂ. ഞാൻ 11ാം ബാച്ചിലുള്ള എല്ലാവരോടും കൂടി ചോദിക്കുന്നത്, നിങ്ങൾക്ക് ക്ലാസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നാണ് ചോദ്യം. മനസ്സിലാവുന്നുണ്ട്, എഴുതി ഒന്നുമില്ല മാതാജി, 2 ദിവസം ഞാൻ കേട്ടില്ല, അതിന്റെ ഒരു ടെൻഷനാണ് ഇപ്പൊ. എന്ത് 2 ദിവസമായിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണ്ടേ. എനിക്ക് കുറെ മെസ്സേജസ് വന്നു അങ്ങോട്ട്. എനിക്ക് മെസ്സേജ് ഒന്നും അറിയില്ല, എനിക്ക് മെസ്സേജ് ഇടാനൊന്നും അറിയില്ല. ഞാൻ ചോദിച്ചത് അതല്ല, എനിക്ക് ക്ലാസിന്റെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമുക്കത് അറിയണമല്ലോ, അതിന് വേണ്ടിട്ട് ചോദിക്കുന്നതാണ്. കുറെ പരാതികൾ വന്നു. നിങ്ങളെ 2 ബാച്ചിൽ കയറിയിട്ടുള്ളത് 11ാം പേര്, 3 മണിയുടെ ബാച്ചിലും 8:30 ബാച്ചിലും. അപ്പൊ ആ പരാതി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ക്ലാസ് കേൾക്കാനേ പറ്റാത്ത രീതിയിലുള്ള കുറ്റങ്ങളാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിക്കുന്നത്, ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്താ പ്രോബ്ലം എന്ന് ചോദിക്കുന്നത്. ഒരിക്കലും ഇല്ല. അല്ല, 3 മണിയിലുള്ളവരെ ചോദിക്കുന്നത് 11ാം ബാച്ചിൽ നിങ്ങൾക്ക് ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. അത് പറഞ്ഞത് എന്താണെന്ന് ഇങ്ങനെ എല്ലാരും കൂടെ സംസാരിക്കുമ്പം കേട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ ഒരു പ്രോബ്ലം മാത്രമേ ഞാനത് മാതാജിയെ വിളിച്ചപ്പോ പറഞ്ഞിട്ടില്ല. ആ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. എല്ലാവരും കൂടി സംസാരിക്കാന്ന് വെച്ചാൽ ക്ലാസ് എടുക്കണ ഞാനല്ലേ, പിന്നെ ഞാൻ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. ഇടയ്ക്ക് ചോദിക്കുമ്പോ അറിയുന്നവര് പറയുന്നു, അത് നമുക്ക് ബന്ധമില്ല. അറിയുന്നവരെല്ലാവരും പറയണല്ലോ, ക്ലാസ് എടുക്കുമ്പോ ആരും മിണ്ടുന്നില്ലല്ലോ ക്ലാസ്സില്. ഉത്തരം പറയുമ്പോ നമുക്ക് എഴുതിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് അറിഞ്ഞൂടല്ലോ, ഇത് ബുക്ക് ഒന്നും ഇല്ല. അപ്പം നമ്മളത് എഴുതിയെടുക്കണമെങ്കിൽ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. മാതാജി ക്ലാസ് എടുക്കണം മനസ്സിലാവുന്നുണ്ട്, വേറെ ഒന്നും പ്രശ്നമില്ല. ഉത്തരം പറയുന്നത് ഇപ്പോഴല്ല. ഉത്തരം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴല്ല ചോദിക്കുന്നത്, ഇങ്ങനെയല്ല ചോദിക്കുന്നത്. ഈ ക്ലാസിന്റെ സിസ്റ്റം വേറെ രീതിയിലല്ലേ മാതാജി. പിന്നെ നമ്മളെ സ്റ്റഡി ക്ലാസ്സില്ലേ മാതാജി, ആ ക്ലാസ്സിലും നമുക്ക് സംസാരിക്കുമ്പോ എല്ലാരും കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോ നമുക്ക് അതൊന്നും ക്ലിയർ ആയിട്ട് മനസ്സിലാവൂല. എല്ലാരും കൂടെ സംസാരിക്കുമ്പോ അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ എന്ത് പറഞ്ഞാന്ന് എനിക്കറിയില്ല. സ്റ്റഡി ക്ലാസ്സിൽ എന്താ പ്രോബ്ലം പറഞ്ഞോളൂ, നോക്കട്ടെ. സ്റ്റഡി ക്ലാസ്സിൽ എല്ലാരും കൂടെ ഒരാൾ ചോദ്യം ചോദിച്ചാൽ തന്നെ ഈ ഉത്തരം എല്ലാരും കൂടെ ഒരാൾ പറയാൻ പറഞ്ഞാലും എല്ലാരും കൂടെ അങ്ങ് പറയും. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത പ്രയാസം, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. സ്റ്റഡി ക്ലാസ് നമുക്ക് ക്ലാസ് കഴിഞ്ഞതിന് ശേഷമല്ലേ സ്റ്റഡി ക്ലാസ് നടക്കുന്നത്. ഓരോ ക്ലാസ് കഴിഞ്ഞിട്ട് അതിന്റെ ക്വസ്റ്റ്യൻസ് തരുമ്പോഴല്ലേ ക്ലാസ് നടക്കുന്നത്. എല്ലാവരും സ്റ്റഡി ക്ലാസ് കേട്ടിട്ടല്ലേ ക്ലാസ് കേട്ടിട്ടല്ലേ സ്റ്റഡി ക്ലാസ്സിൽ കയറുണ്ടാവുക. അതെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ടാവും എല്ലാവർക്കും, അല്ലേ? നമുക്ക് ബുക്കില്ലല്ലോ മാതാജി, അതുകൊണ്ട് ഈ കേൾക്കുന്നതിന്ന് നമ്മൾ എഴുതിയെടുക്കാന്ന് വിചാരിക്കും. ബുക്കിന്റെ ആവശ്യം ആർക്കും ഇല്ല, കാരണം ഉപദേശാമൃതം എന്റെ അഭിപ്രായത്തിൽ കുറെ പേർക്ക് ബുക്കില്ല. അപ്പൊ നമ്മൾ ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ ബുക്ക് ഉണ്ടായിട്ടല്ല പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് കേട്ടാൽ തന്നെ, ഞാനൊരിക്കലും തോന്നുന്നു കുറെ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ. ആ ക്ലാസ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ബുക്കിന്റെ ആവശ്യം വരുന്നില്ല നോട്ട് ചെയ്യാനായിട്ട്. ഉണ്ടോ? തോന്നുന്നുണ്ടോ ബുക്ക് വേണ്ട ആവശ്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇതുവരെയുള്ളത് എടുത്ത് വെച്ചിട്ട് തോന്നിയിട്ടുണ്ടോ ആർക്കെങ്കിലും? ബുക്കില്ലാതെ മനസ്സിലാവുന്നുണ്ട്. തന്നെ നിങ്ങൾക്ക് പറ്റും. സ്റ്റഡി ക്ലാസ് നമ്മൾ വെക്കുന്നത് നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റഡി ക്ലാസ്. അപ്പൊ അതിൽ സംശയം എല്ലാവരും കൂടി സംസാരിച്ച പറഞ്ഞ പോലെ എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ എഴുതിയെടുക്കാനായിട്ട് നമ്മുടെ ക്ലാസ് തന്നെ വേണം.
നമ്മുടെ ക്ലാസ് വെച്ചിട്ട് നിങ്ങൾ അത് എഴുതിയെടുത്തിട്ട് നിങ്ങളെ സംശയങ്ങൾ സ്റ്റഡി ക്ലാസ്സിൽ ക്ലിയർ ചെയ്യണം. അവിടെ പഠിക്കാൻ നോക്കണം നിങ്ങൾ. മാതാജി എനിക്ക് മൊബൈലിൽ മെസ്സേജ് അയക്കാനോ ഒന്നും അറിയില്ല. ഞാനൊന്നും അയച്ചിട്ടില്ല. അല്ല, ഞാനിത് കുറ്റമായിട്ട് പഠിച്ചതല്ല. ഞാനതെന്ന് വെച്ചാൽ സോൾവ് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നതാണ്. എനിക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ എന്താണ് പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്കത് മനസ്സിലാവണല്ലോ എന്താ പ്രോബ്ലം എന്നുള്ളത്. അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനാണ് ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി, ഞാന് മറ്റേ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ എനിക്ക് ഇത്തിരി അത് എഴുതിയെടുക്കാനൊക്കെ ഉള്ള സ്പീഡ് ഇത്തിരി കുറവാണ്. അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. മറ്റേ ഞാൻ കുറച്ചു നേരം കിടക്കും. മാതാജി, ക്ലാസ് എടുക്കുമ്പോ നിങ്ങൾ ആരും എഴുതിയെടുക്കണ്ട. ക്ലാസ് എടുക്കുമ്പോ എഴുതിയെടുക്കൽ നടക്കൂല. ക്ലാസ് എടുക്കുമ്പോൾ ഒരാൾക്കും എഴുതിയെടുക്കൽ, കാരണം ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റൂല. അതിന് നിങ്ങൾ രണ്ടാമത് ക്ലാസ് കേൾക്കണം എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഒരാൾ എഴുതിയെടുക്കുന്ന സ്പീഡിലല്ല നമ്മുടെ ക്ലാസ് പോകുക ഒരിക്കലും. കാരണം എഴുതിയെടുക്കുന്ന സ്പീഡ് നമ്മൾ അത്രയും എക്സ്പെർട്ട് അല്ലല്ലോ ആരും എഴുതിയെടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ക്ലാസ് കഴിഞ്ഞിട്ട് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ക്ലാസ് ഇരുന്ന് കേൾക്കണം. എന്നിട്ട് വേണം നോട്ട് ചെയ്യാനായിട്ട്. അത്ര സ്പീഡിൽ ആർക്കും എഴുതാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും പറ്റില്ല, ആർക്കും പറ്റില്ല അത് എഴുതാനായിട്ട്. നമ്മൾ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നോട്ട് ചെയ്യേണ്ടത്. ക്ലാസ് അങ്ങനെ തന്നെ ആയിരിക്കണം ചെയ്തുകൊണ്ട്. അല്ലെങ്കിൽ ക്ലാസ്സിൽ ഇരുന്ന് എഴുതിയെടുക്കരുത്. അപ്പൊ ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. എഴുതിയെടുക്കുമ്പോ അതിലായിരിക്കും നമ്മുടെ ശ്രദ്ധ പോകുക. ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രപ്പണി പറഞ്ഞിരുന്നത്, ക്ലാസ് എടുക്കുമ്പോ നിങ്ങൾ ആ ക്ലാസ് കേട്ടിരിക്കുക. അതിന് ചെറിയ ചെറിയ പോയിന്റ്സ് ഒക്കെ എഴുതാനല്ലാതെ നമുക്ക് എഴുതാനായിട്ട് നമുക്ക് പറ്റില്ല ക്ലാസ് എടുക്കുമ്പോൾ. നിങ്ങൾ അത് ആ ക്ലാസ് എന്ത് ചെയ്യാൻ കേൾക്കാം. കേട്ടിട്ട് നിങ്ങൾ അതിൽ നിന്ന് എഴുതിയെടുക്കുക. പിന്നെ അതിന്റെ ശ്ലോകത്തിന്റെ മീനിങ് നമ്മൾ ഗ്രൂപ്പിൽ അല്ലാണ്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് കിട്ടും. അതിനാണ് അത് വിട്ടുതരുന്നത് ഗ്രൂപ്പില്. അപ്പൊ നിങ്ങൾക്ക് ആ ക്ലാസ്സും കൂടി കേട്ടാൽ ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ സ്റ്റഡി ക്ലാസ്സിൽ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയില്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സ്റ്റഡി ക്ലാസ്സിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. അവിടെ പഠിച്ചിട്ടാണ് പിന്നെ സ്റ്റഡി ക്ലാസ്സിൽ വരുന്നത്. അവിടെ പിന്നെ നമുക്ക് എല്ലാവരും അറിഞ്ഞിട്ട് വരുന്നവരാ. അതുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഓരോരുത്തരായിട്ട് പറയുമ്പോൾ അതെല്ലാവർക്കും പഠിക്കാൻ പറ്റും. ഒരു 10 പ്രാവശ്യം കേൾക്കണം. അപ്പൊ ആ രീതിയിൽ അത് കൊണ്ടുപോകാനായിട്ട് നോക്കാം. പിന്നെ വേറൊരു കാര്യം, ക്ലാസ്സിൽ നമ്മൾ മിണ്ടാതിരുന്ന് ക്ലാസ് കേട്ട കുഴപ്പമെന്നറിയാം, നമ്മൾ ഉറങ്ങിപ്പോകും എല്ലാവരും. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് ക്ലാസ്സിൽ. മിണ്ടാതിരുന്ന് ക്ലാസ് കേൾക്കുമ്പോ ആ ക്ലാസ് ഒരാളും കേൾക്കുന്നുണ്ടാവില്ല, ഉറങ്ങായിരിക്കും ഇരുന്നിട്ട്. ഇടയ്ക്ക് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാ. ക്ലാസ് എടുക്കുന്ന ടീച്ചറെ സംബന്ധിച്ച് പറഞ്ഞിട്ട് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ ഇടയ്ക്ക് ചോദ്യം ചോദിക്കുന്നത് എന്തിനാന്ന് വെച്ചാല്, ഒന്നാമത് ഉച്ചയ്ക്കത്തെ സമയമാണ്, നമ്മൾ എല്ലാവരും ഇരുന്ന് ഉറങ്ങും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും കൊണ്ടും. അപ്പൊ ക്ലാസ്സിനൊരു ജീവൻ ഉണ്ടാവുന്നത് എപ്പോഴും ഒരാൾ മാത്രം സംസാരിക്കുമ്പോഴല്ല, 2 പേര് സംസാരിക്കുമ്പോൾ. ആ ക്ലാസ് ആണ് എപ്പോഴും നല്ല ക്ലാസ് ആയിട്ട് പോകും. അല്ലാന്ന് തോന്നുന്നുണ്ടോ? ക്ലാസ് എപ്പോഴും നമ്മള് 2 സൈഡിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് ആ ക്ലാസ്സിന് ഒരു ജീവൻ ഉണ്ടാവുക. അതല്ലെങ്കിൽ ആ ക്ലാസ് എന്ന് വെച്ചാല് നമ്മൾ പകുതി ഉറക്കത്തിലാ കേൾക്കാം എല്ലാവരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മെയിൻ ആയിട്ടൊരു കാര്യം അത് അങ്ങനെയാണ് വരുന്നത്. ആ ടീച്ചേഴ്സിന് പെട്ടെന്ന് മനസ്സിലാവും ആ പറഞ്ഞാല് അങ്ങനെയാണെന്നുള്ളത് അല്ലേ? നിങ്ങൾ അഭിപ്രായം പറയണ്ടെന്നല്ല, കാരണം സോൾവ് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തായാലും സോൾവ് ചെയ്ത് ക്ലാസ് നിർത്താനോ അങ്ങനെ എങ്ങനെയെന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്തുണ്ടെങ്കിലും പറയാം. കാരണം ആ പറയുന്ന കാര്യം, അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. എനിക്കിപ്പോ നിങ്ങൾ കാരണം സൊല്യൂഷൻ എന്തായാലും നമ്മളടുത്തേക്ക് എത്തുമല്ലോ, എല്ലാ മെസ്സേജസും നമ്മളടുത്ത് വരുമല്ലോ. അത് കേട്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് 2 ക്ലാസ്സിലും ചോദിക്കണം, എന്താ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിട്ട് ചോദിച്ചതാണ് നമുക്ക് കേട്ടോ. അതല്ലാതെ കുറ്റമായിട്ട് ആരും പറഞ്ഞതല്ല. പക്ഷെ നമ്മൾ നോക്കണം എപ്പോഴും, നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ സോൾവ് ചെയ്യാൻ നോക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ക്ലാസ്സുകളിൽ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി 3ാമത്തെ ഉപദേശത്തിലേക്ക് പോകാം. അപ്പൊ 2 എണ്ണം നമ്മൾ പഠിച്ചു. നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇതിപ്പോ ഞാൻ നോക്കുമ്പോ പഠിച്ചിട്ടില്ല എന്നുള്ള തോന്നുന്നു എനിക്ക്. നിങ്ങൾ പഠിക്കണം. നിങ്ങൾ ഈ പറഞ്ഞ പോലെ പഠിച്ചു പോകണം കേട്ടോ എല്ലാവരും. ബുക്കിലുള്ള പോലെ വായിച്ച് പഠിക്കേണ്ട. ഇങ്ങനെ നമ്മൾ പറയാറായിരിക്കണം. നമ്മളിപ്പോ 1, 2 പഠിച്ച് നമുക്ക് അത് 2 പറയാൻ കിട്ടണം. അല്ലെങ്കിൽ 5 എണ്ണം പറഞ്ഞാൽ നമ്മൾ പരീക്ഷ വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും പഠിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് 5 എണ്ണം കഴിയുമ്പോൾ പരീക്ഷ വയ്ക്കും നമ്മൾ കേട്ടോ. അപ്പൊ ഇനി 3ാമത്തെ ഉപദേശത്തിലേക്ക് പോകാം. അപ്പൊ നമ്മൾ 2ാമത്തേതാണ് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളല്ലേ കണ്ടത്. ഇനി അടുത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ഭക്തിയെ പരിപോഷിപ്പിക്കുന്ന, ഭക്തി ഉണ്ടാക്കുന്ന 6 കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അടുത്തത് 3 എണ്ണം.
അടുത്ത മൂന്നാമത്തെ ഉപദേശം ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ ഉപദേശാമൃതത്തില് 1 മുതൽ 7 വരെ നമുക്ക് 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തി. 8ാമത്തത് രാഗാനുഗ ഭക്തി. 9 മുതൽ 11 വരെ 7 വരെ നമ്മൾ വൈദ്യ സാധന ഭക്തിയാണ് പറയുന്നത്. 8ാമത്തത് രാഗാനുഗ ഭക്തി. 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെയാണ് ഈ ഉപദേശാമൃതത്തിലെ 11 ഉപദേശങ്ങളെ തിരിച്ചിരിക്കുന്നത്. 7 വരെ വൈദ്യ സാധന ഭക്തി, 8ാമത്തത് രാഗാനുഗ ഭക്തി, 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. ഇപ്പൊ നമ്മള് ആമുഖത്തിൽ നമ്മൾ പറഞ്ഞു കൃഷ്ണാവബോധത്തില് പൂർണ്ണതയിലെത്താനായിട്ട് മനസ്സിനെ നിയന്ത്രിക്കുക, എന്നിട്ട് വൃന്ദാവനത്തിൽ ഈ 6 ഗോസ്വാമിമാരുടെ പാത പിന്തുടരുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള പൂർണ്ണതയിലെത്താനുള്ള കാര്യമെന്ന്. ഇതിന് വേണ്ട യോഗ്യതകള് 6 ത്വരകളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. 2ാമത്തത് ഭക്തിയിൽ തടസ്സമുണ്ടാക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി 3ാമത്തത് ഭക്തിയിൽ സഹായിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെയാണത്? ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തർമ്മ പ്രവർത്തന, സംഗത്യാഗ സദോവൃത്തെ, ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തർമ്മ പ്രവർത്തന, സംഗത്യാഗ സദോവൃത്തെ, ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തർമ്മ പ്രവർത്തന, സംഗത്യാഗ സദോവൃത്തെ, ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. എന്താണ് പറഞ്ഞത്? ഉത്സാഹം, നിശ്ചയം, ധൈര്യം. 3 കാര്യങ്ങൾ. ഫസ്റ്റ് പറഞ്ഞത് ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഫസ്റ്റ് നമ്മൾ എങ്ങനെയായിരിക്കണം? ഉത്സാഹിയായിരിക്കണം. പിന്നെ നിശ്ചയം ഉണ്ടായിരിക്കണം. നിശ്ചയം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. ഭഗവാനിൽ നമുക്ക് എന്ത് വേണം? വിശ്വാസം വേണം. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ധൈര്യം, ക്ഷമ ഉണ്ടായിരിക്കണം. നമുക്ക് ഭഗവാൻ ക്ഷമ ഉണ്ടായിരിക്കണം. ഒന്ന് നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം, ഉത്സാഹം ഉണ്ടായിരിക്കണം. ഫസ്റ്റ് നമുക്ക് ഉത്സാഹിയായിട്ടിരിക്കുക. എന്തൊരു കാര്യം ചെയ്യാനായിട്ട് ഉത്സാഹം ഉണ്ടായിരിക്കണം. നിശ്ചയം എന്ന് വെച്ചാല് വിശ്വാസം. അവശ്യം ഏത് സമയത്തും ഭഗവാൻ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. നിശ്ചയ, ധൈര്യ, തത്സത്കർമ്മ പ്രവർത്തന, സംഗത്യാഗം സദോവൃത്തെ, ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാനില്ല മാതാജി. കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഉത്സാഹ, നിശ്ചയ, ധൈര്യം. ഫസ്റ്റ് നമുക്ക് എന്ത് വേണം? ഉത്സാഹം ഉണ്ടാവണം. ഒരു സെക്കൻഡ് കേട്ടോ. ക്ഷമ, ഭക്തി, ധൈര്യം, ശ്വാസം കൊണ്ട് ധൈര്യക്ഷമ, യുക്ത സേവനത്തിന് അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കർമ്മ പ്രവർത്തനം ഉത്സാഹം ഉണ്ടായിരിക്കണം. നമുക്ക് ഉത്സാഹിയായിട്ടിരിക്കണം. നിശ്ചയം എന്ന് വെച്ചാൽ എന്താണ്? വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാനിൽ. ഏതൊരു സമയത്തും ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ധൈര്യം, ക്ഷമ ഉണ്ടായിരിക്കണം. ധൈര്യം എന്ന് വെച്ചാൽ എന്താ പറയണത്? ക്ഷമ ഉണ്ടായിരിക്കണം. അപ്പൊ ആദ്യത്തെ വരിയിൽ 3 കാര്യങ്ങൾ പറഞ്ഞു. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഉത്സാഹിയായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം, ക്ഷമയുണ്ടായിരിക്കണം. 3 കാര്യങ്ങൾ
പിന്നത്തെ പറഞ്ഞതാണ് തത്കർമ്മ പ്രവർത്തന. തത്കർമ്മ പ്രവർത്തന എന്ന് വെച്ചാല് ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യാം. അതാണ് തത്കർമ്മ പ്രവർത്തനം വെച്ചാൽ ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാം. തത്കർമ്മ പ്രവർത്തന. പിന്നെ സംഘത്യാഗം, സംഘം ത്യജിക്കുക. എങ്ങനെയുള്ള സംഘം ത്യജിക്കണം? അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. സംഘത്യാഗം എന്ന് വെച്ചാല് അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. സംഘം ത്യാഗം. സതോവൃത്തെ. സതോവൃത്തി എന്ന് വെച്ചാല് ആരെയാണ്? ആചാര്യന്മാരുടെ കാലടികള് പിന്തുടരുക. സതോവൃത്തി എന്ന് വെച്ചാല് ആചാര്യന്മാരുടെ കാലടികൾ. അപ്പൊ ഉത്സാഹമായിരിക്കണം, നിശ്ചയം വേണം, ധൈര്യം വേണം. ഉത്സാഹിയായിരിക്കണം, പിന്നെന്താണ്? വിശ്വാസം വേണം, ക്ഷമ വേണം. 3 കാര്യം ഒന്നാമത്തെ ലൈനിൽ പറഞ്ഞത്. ഉത്സാഹം വേണം, വിശ്വാസം വേണം, ക്ഷമ വേണം. പിന്നെ വന്നിട്ട് കർമ്മപ്രവർത്തന. തത്കർമ്മ പ്രവർത്തന എന്ന് വെച്ചാല് ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാം. ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യാൻ. സംഘത്യാഗം, സംഘം ത്യജിക്കുക. എങ്ങനെ? ഭക്തിയല്ലാത്തവര്, അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംഘം ഒഴിവാക്കുക. പിന്നെ സതോവൃത്തെ. സതോവൃത്തി എന്ന് വെച്ചാൽ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുന്നത് സതോവൃത്തി എന്ന് പറയുന്നത്. ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങളാണ് നമ്മളെ ഭക്തി പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഭക്തിയെ പോഷിപ്പിക്കുന്ന, ഭക്തിയെ മുന്നോട്ട് നയിക്കുന്ന 6 കാര്യങ്ങളാണ്. ഒന്ന് ഉത്സാഹിയായിട്ടിരിക്കുക, ഒന്ന് വിശ്വാസം ഉണ്ടായിരിക്കുക, ക്ഷമയുണ്ടായിരിക്കുക, പിന്നെ ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്യുക, പിന്നെ സംഘം ത്യജിക്കുക, അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കുക, പിന്നെ ആരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം? സതോവൃത്തെ, അതായത് ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കുന്നാണ് ഇതിൽ പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഹരേ കൃഷ്ണ. നേരത്തെ തന്നോണ്ട് എഴുതി വെച്ചിരുന്നു. ഹരേ കൃഷ്ണ. ഒരാള് പറയാവോ ഒന്ന്? ഹരേ കൃഷ്ണ. വിശ്വാസം ഉണ്ടായിരിക്കണം, ക്ഷമ ഉണ്ടായിരിക്കണം, ഭക്തിക്ക് അനുകൂല പ്രവർത്തികൾ ചെയ്യണം, അഭക്തന്മാരുമായുള്ള സംഘം ത്യജിക്കണം, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരണം. 6 കാര്യങ്ങൾ. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. അതായത് ഭക്തിയുടെ സേവനം പ്രാവർത്തികമാക്കുന്നതിന് സഹായിക്കുന്ന 6 തത്വങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന് ഉത്സാഹിയായിട്ടിരിക്കണം, പിന്നെ ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ക്ഷമയോടെ ഇരിക്കണം, ശ്രവണം, കീർത്തനം, കേൾക്കുക, കീർത്തിക്കുക, കൃഷ്ണനെ സ്മരിക്കുക. ഇങ്ങനെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണം. ഭക്തന്മാരല്ലാത്ത ജനങ്ങളുമായിട്ടുള്ള സഹവാസം ഒഴിവാക്കണം. പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന, പൂർണ്ണ വിജയം ഉറപ്പുവരുത്തുന്ന 6 സംഗതികളാണ് ഈ പറഞ്ഞത്. ഒന്ന് ഉത്സാഹം ഉണ്ടായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം, ക്ഷമ ഉണ്ടായിരിക്കണം, പിന്നെ ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യണം, ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കണം, പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നത്, ഭക്തിയിലേക്ക് നയിക്കുന്നത്. ഭക്തി രസാമൃത സിന്ധുവിൽ പറയുന്നതാണ്. 1-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ തരംഗം 1-ാമത്തെ അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നു. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാധിനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം. അതായത് അന്യാഭിലാഷിത ശൂന്യം, യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ, ജ്ഞാന കർമാധിനാവൃതം, അപ്പൊ ജ്ഞാനോ കർമ്മോ ഇതൊന്നിനെ കുറിച്ചും ഇല്ലാതെ ഭഗവാൻ അനുകൂലമായ രീതിയിൽ, അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം എന്ന് പറഞ്ഞത്. അതായത് അനുകൂലമായ രീതിയിൽ ഭക്തി ചെയ്യുക. അതാണ് ഭക്തിയിൽ ഏറ്റവും ഭഗവാന് അനുകൂലമായിട്ട് ഭക്തി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായ ഭക്തി, പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. വേറെ യാതൊരു അഭിലാഷങ്ങളും ഇല്ല. ജ്ഞാനത്തെ കുറിച്ചോ കർമ്മത്തെ കുറിച്ചോ നമുക്ക് അതിനെ കുറിച്ചോ ഒന്നും ചിന്തയില്ല, കാമ്യ കർമ്മങ്ങളൊന്നും ഇല്ല. എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാൻ അനുകൂലമായിട്ട് സേവനം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അതിനെയാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നതാണ്, നമുക്ക് പഠിക്കാനുള്ളതാണ്. ഇനി ഭക്തിയുടെ സേവനത്തിന്റെ പരീക്ഷണം 9 പ്രക്രിയകൾ നമുക്കറിയാം. ശ്രവണം, കീർത്തനം, സ്മരണം,
ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം. അതാണ് നമ്മൾ എന്ത് പറഞ്ഞത്, നവവിധ ഭക്തി. ആ നവവിധ ഭക്തിയിലൂടെ സാക്ഷാത്കാരം നേടിയതിന് ഉദാഹരണം നമ്മൾ പറഞ്ഞു. ശ്രവണത്തിലൂടെ ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ നാമങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചും കേട്ടുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിന് സാക്ഷാത്കാരം നേടാൻ സാധിച്ചത്. കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി, സ്മരണത്തിലൂടെ പ്രഹ്ലാദ മഹാരാജാവ്, സേവനത്തിലൂടെ ലക്ഷ്മി ദേവി, അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവ്, വന്ദനത്തിലൂടെ അക്രൂരൻ, ദാസ്യത്തിലൂടെ ഹനുമാൻ, സഖ്യത്തിലൂടെ അർജുനൻ, ആത്മനിവേദനത്തിലൂടെ ബലി മഹാരാജാവ്. അപ്പൊ ഈ 9 പ്രക്രിയകളിലൂടെയാണ് ഇവർക്കൊക്കെ എന്ത് സാധിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചത്. അപ്പൊ ഇതെല്ലാതും ഈ 9 പ്രാവർത്തികമാക്കിയ വ്യക്തി ആരാണ്? അംബരീഷ് മഹാരാജാവ്. നമ്മളിത് ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് 9 കാര്യങ്ങൾ. ഇനി ഭക്തിക്ക് സഹായിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ച് പറയാണ്. അത് പുരോഗതിയിലേക്ക് നയിക്കുന്ന ഫലവത്തായിട്ട് 6 കാര്യങ്ങള്. അപ്പൊ നിലപാട് എങ്ങനെ പറഞ്ഞത്? ഉത്സാഹം, നിശ്ചയം, ധൈര്യം, വിശ്വാസിയായിരിക്കണം, ക്ഷമയുണ്ടായിരിക്കണം. അത് അങ്ങനെയായിരിക്കണം നമ്മളെ നിലപാട്. ഉത്സാഹിയായിരിക്കണം, വിശ്വാസിയായിരിക്കണം, ക്ഷമയുണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം? തത്വ കർമ്മ പ്രവർത്തന സംഘത്യാഗ സദോവൃത്തെ. ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം, അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കണം, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരണം. അങ്ങനെയായിരിക്കണം നമ്മള് പ്രവർത്തിക്കേണ്ടത്. ഇത് നോക്കാം, അത് ഡീറ്റെയിൽ ആയിട്ട്. ഒന്നാമത്തത് ഉത്സാഹം, ഉത്സാഹിയായിട്ടിരിക്കുക. കൃഷ്ണാവബോധത്തോടു കൂടി ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നത്. ഉത്സാഹം എന്ന് പറഞ്ഞ എന്താണ്? കൃഷ്ണാവബോധത്തോടെ ബുദ്ധിപൂർവ്വം ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്ത്? ഉത്സാഹം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിൽ തന്നെയും തന്റെ പ്രത്യേക പ്രവർത്തന മേഖലയിൽ വിജയശ്രീൽ ആളുന്നതിനെ ധാരാളം ഉത്സാഹം പ്രദർശിപ്പിക്കേണ്ടിയിരിക്കുന്നല്ലോ. അതുപോലെ ഭക്തി സേവന പദ്ധതിയിലും ഉത്സാഹം ആവശ്യമാണ്. ഉത്സാഹമില്ലാതെ വിജയിക്കാൻ സാധ്യമല്ല. എല്ലാ ഭഗവൻ സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തക്കവണ്ണം മാർഗങ്ങൾ ശരിപ്പെടുത്തുവാൻ ഭക്തന്മാർക്കറിയാം. നിർബന്ധ കൃഷ്ണ സംബന്ധ യുക്തം വൈരാഗ്യമുച്ചതേ. ഭക്തിയുടെ സേവനം അലസമായിട്ടിരുന്നു കൊണ്ടുള്ള ധ്യാനമല്ല, പ്രത്യുത ആത്മീയ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രായോഗിക പ്രവർത്തനമാണ്. അപ്പൊ ഉത്സാഹിയായിട്ടിരിക്കുക. ഉത്സാഹം എന്ന് വെച്ചാൽ എന്താണ്? കൃഷ്ണാവബോധത്തോടു കൂടി ബുദ്ധിപൂർവ്വം ചെയ്യുന്ന പ്രയത്നത്തിനെയാണ് നമ്മൾ എന്ത് പറയണത്? ഉത്സാഹം എന്ന് പറയുന്നത്. ഉത്സാഹിയായിട്ടിരിക്കുക. ഉത്സാഹം എന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തോടെ ബുദ്ധിപൂർവ്വം ചെയ്യുന്ന പ്രവൃത്തി. ഉത്സാഹിയായിട്ട് നമുക്ക് എന്തും ചെയ്യാനായിട്ട് നമുക്ക് എന്താണ്? വളരെയധികം താല്പര്യം ഉണ്ടാവാം, ഉത്സാഹിയാവാം. എന്തും ചെയ്യാനായിട്ട്, ഭഗവാന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് നമുക്ക് അത്രയും താല്പര്യം, ആഗ്രഹം ഉണ്ടാകുക. അതാണ് ഉത്സാഹം എന്ന് പറയുന്നത്. അത് ആ ഉത്സാഹം നമുക്ക് അത്ര അത്യാവശ്യമാണ് എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്. ഉത്സാഹം ഇല്ലാതെ നമുക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? വിജയിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവത് സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മാർഗത്തെ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ശരിപ്പെടുത്തിയെടുക്കണം. അത് ഭക്തന്മാർ ചെയ്യുന്ന ഒരു കാര്യം. അപ്പൊ നമുക്ക് ഉത്സാഹിയായിട്ടിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത് നിശ്ചയം. നിശ്ചയം എന്ന് വെച്ചാൽ എന്താണ്? വിശ്വാസം. ഭഗവാനിൽ നമുക്ക് എന്തുണ്ടാവണം? വിശ്വാസം ഉണ്ടായിരിക്കണം. വിശ്വാസം ഉണ്ടായിരിക്കണം. അതിൽ ശ്രീപ്രഭുപാദർ പറയുന്ന ഒരു ഉദാഹരണം, ഒരു നവവധു ആയിട്ടുള്ള ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞ് വന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഒരു കുട്ടി ഉണ്ടാവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല, അല്ലെ? സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യേണ്ടി വരും? വിവാഹം കഴിഞ്ഞ് ഉടനെ തന്നെ അത് ലഭിക്കണം എന്ന് അവൾക്ക് ആശിക്കാൻ സാധിക്കില്ല. അപ്പൊ അത് നമ്മുടെ ക്ഷമയോടെ കാത്തിരിക്കണം. നമുക്കൊരു വിശ്വാസം ഉണ്ടാവണം. 10 മാസം കഴിഞ്ഞ കുട്ടി വിശ്വാസം നമുക്ക് ഉണ്ടാവണം. ഗർഭിണിയായ തന്നെ കുട്ടി ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ ഭക്തിയുടെ സേവനത്തിന്റെ കാര്യം പൂർണ്ണ വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. ഭഗവാനില് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. അവശ്യം രക്ഷിതേ കൃഷ്ണ. അതായത് കൃഷ്ണൻ നമുക്ക് വേണ്ട സമയത്ത്, ആവശ്യമായ സമയത്ത് നമ്മളെ ഭഗവാൻ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. ഭക്തിയുടെ സേവനം നിർവിഘ്നം ചെയ്തു കഴിഞ്ഞാല് നമുക്ക് വേണ്ട സമയത്ത് ഭഗവാൻ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കുക. അങ്ങനെ വിചാരിക്കുക. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമുക്ക് നമ്മളെ അവശ്യം രക്ഷിതേ കൃഷ്ണ, നമുക്ക് വേണ്ട സമയത്ത് ഭഗവാൻ നമ്മളെ രക്ഷിക്കും. അതാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് നിശ്ചയ, വിശ്വാസം. മൂന്നാമത്തത് ധൈര്യം. ധൈര്യം എന്ന് വെച്ചാല് ക്ഷമ. ക്ഷമയോടെ ഇരിക്കുക. കൃഷ്ണാവബോധ പ്രസ്ഥാനം ഒരാൾ ഒറ്റയ്ക്ക് തുടങ്ങിയതാണ്.
ആരംഭത്തിൽ അനുകൂല പ്രതികരണം ഉണ്ടായില്ല. എന്നാൽ ഞങ്ങൾ വളരെ ക്ഷമയോടുകൂടി ഭക്തി സേവനം തുടർന്ന് ചെയ്തുകൊണ്ടേയിരുന്നു. ക്രമത്തിൽ ജനങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന്റെ മഹത്വം അറിയുവാനായി ഇടയായി. ഇപ്പോൾ അവർ അതീവ താല്പര്യത്തോടെ പങ്കെടുക്കുന്നു. ഭക്തി സേവാനുഷ്ഠാനത്തിൽ അക്ഷമയ്ക്ക് സ്ഥാനമില്ല. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനിലും സമർപ്പണ ബുദ്ധിയോടുകൂടി അവ ചെയ്തു തീർക്കണം. മൂന്നാമത്തെ ആണെന്ന് പറയുന്നത് ധൈര്യം, ക്ഷമയുണ്ടായിരിക്കണം. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനം തുടങ്ങിയപ്പോ വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നിട്ട് ഇവരെന്താണ് ക്ഷമയോടെ കാത്തിരുന്നത്. അതിന് ആരംഭത്തില് ശരിയായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും ക്ഷമയോടുകൂടി ചെയ്ത് കാത്തിരുന്നപ്പോ അവർക്ക് എന്ത് സാധിച്ചു? കൃഷ്ണാവബോധ പ്രസ്ഥാനം വളർത്താനായിട്ട് സാധിച്ചു. അവിടെ നമുക്ക് അത്യാവശ്യം എന്താണ്? ക്ഷമ വേണം. ക്ഷമയോടുകൂടി കാത്തിരിക്കണം. അപ്പൊ നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ കുറെ ഫലങ്ങളുണ്ടാകും നാമജപത്തിന്. നമുക്കിത് പെട്ടെന്ന് തന്നെ ഈ ഫലങ്ങൾ മുഴുവൻ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കാൻ പറ്റില്ല. നമുക്ക് എന്ത് വേണം? ക്ഷമ വേണം. അവിടെ ക്ഷമയോടുകൂടി നമ്മൾ കാത്തിരിക്കണം. ഗുരുവിൽ ഭക്തി സേവന അനുഷ്ഠാനത്തിൽ അക്ഷമയ്ക്ക് സ്ഥാനമില്ല. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനിലും സമർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്തു തീർക്കണം. അപ്പൊ നമുക്ക് എന്ത് വേണം? ഭഗവാനിലും ഗുരുവിലും വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പൊ ക്ഷമയുണ്ടായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം. 3 കാര്യങ്ങൾ പഠിച്ചു. ഉത്സാഹിയായിട്ടിരിക്കണം, ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, പിന്നെ മൂന്നാമത്തത് ക്ഷമയുണ്ടായിരിക്കണം. ഇനി അടുത്തത് തത്തത് കർമ്മ പ്രവർത്തന. തത്തത് കർമ്മ പ്രവർത്തന എന്ന് വെച്ചാല് യമനിയമങ്ങൾ പാലിക്കണം. നമ്മൾ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തില് നമുക്ക് എന്ത് വേണം? യമനിയമങ്ങൾ നമ്മൾ പാലിക്കാം. അവിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധം, മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം, ഈ പറഞ്ഞതൊക്കെ നമ്മൾ പാടെ ഉപേക്ഷിക്കണം. ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ നമ്മുടെ ധർമ്മത്തിനെ ഇല്ലാതാക്കുന്നതാണ്. അപ്പൊ നമ്മൾ ധർമ്മത്തിന്റെ 4 തൂണുകളാണിത്. ഇത് ഇല്ലാതാക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇത് ഒഴിവാക്കണം. വിഹിത കർമാനുഷ്ഠാനത്തിൽ വീഴ്ച വരുത്തിയാൽ അത് ഭക്തിയുടെ സേവനത്തെ നശിപ്പിക്കും. നമ്മുടെ വിഹിത കർമാനുഷ്ഠാനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ അനുസരിച്ചിരിക്കണം. അതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമ്മളെ ഭക്തി അത് നശിപ്പിക്കും. ഈ നിയമങ്ങളും അനുസരിക്കണം. ജപമാലയിൽ ദിവസേന 16 വട്ടം നാമം ജപിക്കുക. യമനിയമങ്ങൾ ശ്രദ്ധയോടുകൂടിയും ഉത്സാഹത്തോടു കൂടിയും അനുസരിക്കുക. ഇതിനെയാണ് തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറയുക. അപ്പൊ തത്തത് കർമ്മ പ്രവർത്തനം എന്ന് വെച്ചാല് ഭക്തിക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ് എന്ത്? തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞത്. അത് എന്തൊക്കെയാവാം? 16 റൗണ്ട് നാമം ജപിക്കുക, യമനിയമങ്ങൾ പാലിക്കുക. ഇതൊക്കെ എന്തില് വരും? ഈ തത്തത് കർമ്മ പ്രവർത്തന എന്നതില് വരും. അപ്പൊ 4മത്തതാണ് തത്തത് കർമ്മ പ്രവർത്തന. ഇനി സംഘത്യാഗം, സംഘം ത്യജിക്കുക. ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള ജനങ്ങളുടെ സഹവാസം ഒഴിവാക്കുക. ഭക്തിയുടെ സേവനത്തിൽ സാഫല്യം ഉണ്ടാകുന്നതിന് കർമ്മികളും ജ്ഞാനികളും യോഗികളും മറ്റ് അഭക്തന്മാരും ഉൾപ്പെടുന്ന ദുർജന സംഘം ഒഴിവാക്കണം. അപ്പൊ ഭക്തിയുടെ സേവനത്തില് നമുക്ക് സാഫല്യം ഉണ്ടാകുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി ഇല്ലാത്തവരുമായിട്ട്, ജ്ഞാനികളായിട്ട്, കർമ്മികളായിട്ട്, യോഗികളൊക്കെ ആയിട്ടുള്ള ഒരു ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള ആ ദുർജന സംഘം ഒഴിവാക്കണം. ചൈതന്യ മഹാപ്രഭു പറയുന്നത് ലൗകിക ജനങ്ങളോട് അല്ലെങ്കിൽ അഭക്തന്മാരോട് സംസർഗം ചെയ്യാതിരിക്കുന്നവനാണ് ലക്ഷണമൊത്ത വൈഷ്ണവൻ. ഇപ്പൊ ഒരു വൈഷ്ണവൻ എന്ന് പറയുന്നത് ആരാണെന്നാ പറയുന്നത്? അഭക്തന്മാരുമായിട്ട് സംസർഗം ചെയ്യാതിരിക്കുന്നവനാണ് ലക്ഷണമൊത്ത വൈഷ്ണവൻ എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. നരോത്തമദാസ് ഠാക്കൂർ പറയുന്നത് താന്തേര ചരണ സേവി ഭക്ത സനേവാസ. ഭക്തന്മാരുടെ കൂടെ കഴിയുന്നതും ആധ്യാത്മിക ജീവിതത്തിന് അനുഗുണമായ നിയമങ്ങൾ പരിശീലിക്കുന്നതും ജനങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിനായിട്ടാണ് കൃഷ്ണാവബോധ സമിതി അനവധി കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കൃഷ്ണാവബോധ സമിതി ഈ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഭക്തന്മാർ തമ്മിൽ കൂടിക്കഴിയാൻ വേണ്ടിയിട്ട്, യമനിയമങ്ങളൊക്കെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിനൊക്കെയാണ് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ 5മത്തെ പോയിന്റ് ആണ് സംഘം ത്യാഗം, സംഘം ത്യജിക്കുക. എങ്ങനെയുള്ളവരെ സംഘം ത്യജിക്കണം? ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംഘമാണ് നമ്മൾ ത്യജിക്കേണ്ടത്. അടുത്തത് സതോവൃത്തെ, പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുന്നത്. പ്രസ്ഥാനത്തിൽ പറഞ്ഞവരെല്ലാവരും എങ്ങനെയാണ്? 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായിട്ടുള്ള മംഗളാരതിയിൽ പങ്കെടുക്കുന്നു, ഭാഗവത പാരായണം ചെയ്യുന്നു, കീർത്തനം മുതലായിട്ടുള്ള കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യുക. ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം. നമ്മള് രാവിലെ മംഗളാരതി 4:30 മംഗളാരതിയിൽ പങ്കെടുക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, പിന്നെ അതുപോലെ തന്നെ കീർത്തനം, ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മുടങ്ങാതെ ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. ഇത് എല്ലാ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ അങ്ങനെ 24 മണിക്കൂറും ഭക്തിയുടെ സേവനത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പൊ സദോവൃത്തി എന്ന് പറഞ്ഞാല് ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക എന്ന് പറയുന്നത്, അതായത് കൃഷ്ണാവബോധത്തില് മുന്നിൽ പോയിട്ടുള്ളവരുടെ കാലടികൾ പിന്തുടർന്ന നമുക്ക് എന്താണ്, അവരുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്കും വഴി തെറ്റാതെ അവിടേക്ക് എത്താനായിട്ട് സാധിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ നമുക്ക് വഴി ചോദിച്ചു പോകേണ്ട ആവശ്യമില്ല, നമുക്ക് തെറ്റിപ്പോകാൻ അല്ല. ഇത് എന്താണ്, അതിൽ ഓൾറെഡി മുന്നിലേക്ക് പോയവരുടെ കൂടെ പോയാലോ നമുക്ക് അവിടെ എത്താനായിട്ട് സാധിക്കും. അതാണ് സദോവൃത്തി, ആചാര്യന്മാരുടെ കാലടികള് പിന്തുടർന്നു കൊണ്ടുപോകുക. ഈ 6 കാര്യങ്ങളും നമ്മളെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തൊക്കെയാ നമ്മൾ പറയുന്നത്? ഒന്ന്, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങള് ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഉത്സാഹിയായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം, ക്ഷമയുണ്ടായിരിക്കണം. ആദ്യത്തെ 3 പോയിന്റ് ഉത്സാഹിയായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം, ക്ഷമയുണ്ടായിരിക്കണം. കർമ്മ പ്രവർത്തന, ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യണം. പിന്നെ വന്നിട്ട് സംഘം ത്യാഗം, സംഘം ത്യജിക്കണം. എങ്ങനത്തെ സംഘം ത്യജിക്കേണ്ടത്? എല്ലാത്തവരുടെ സംഘം ത്യജിക്കുക. ലാസ്റ്റ് പറഞ്ഞത് സദോവൃത്തെ, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക, സാധുക്കളുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളായിട്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും പോയിന്റ്സ് അറിയാത്തതുണ്ടോ? ഇല്ല മാതാജി, ഇല്ല, എല്ലാം മനസ്സിലായി. ഹലോ മാതാജി, ഇത് യമനിയമം പറഞ്ഞാൽ നമ്മ ഭഗവത്ഗീതയിൽ പഠിച്ച അതേ യമനിയമം തന്നെയല്ലേ മാതാജി ഇതും? യമനിയമത്തിനൊന്നും മാറ്റില്ല. യമനിയമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ള അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ ഒഴിവാക്കുക, മത്സ്യം മാംസം മുട്ട ഒഴിവാക്കുക, ചൂതുകളി ഒഴിവാക്കുക, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ ചോദിച്ചത് ലഹരികൾ ഒഴിവാക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഈ യമനിയമങ്ങൾ അതാണ് പറയുന്നത്. ഒരാള് പറയാമോ ഇന്ന് പറഞ്ഞ ശ്ലോകത്തിന്റെ മീനിങ്? ഒരാള് പറഞ്ഞൊന്ന് അറിയുന്ന പോലെ പറയാ, ബുക്ക് നോക്കി വായിക്കേണ്ട, നിങ്ങൾക്ക് മനസ്സിലായത് പറയാ. ഒരാള് പറഞ്ഞോളൂ. ഞാൻ പറയട്ടെ. നോക്കാതെ പറയണോ അല്ലെ? ഉത്സാഹം, വിശ്വാസം, അല്ല ഉത്സാഹം, വിശ്വാസം, ക്ഷമ, പിന്നെ സേവനത്തിനുള്ള പ്രവർത്തനം, ഭക്തിക്ക് സേവനത്തിനുള്ള പ്രവർത്തികൾ ചെയ്യുന്നു. അഭക്തരുമായി സംസാരിക്കുന്നത്, ഈ 6 കാര്യങ്ങളും സേവനം ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ 6 കാര്യങ്ങൾ പ്രവർത്തനം ചെയ്യുക. ഭക്തന്മാരുമായിട്ടുള്ള സംഘം ഒഴിവാക്കുക. ഈ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ 3 ശ്ലോകം ഇപ്പൊ പഠിച്ചു കഴിഞ്ഞു. ഒന്നൊരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ കണ്ടു. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യനാക്കാനുള്ള യോഗ്യതയുണ്ടായിരിക്കും. 1ാമത്തെ ഉപദേശം. 2ാമത്തെ ഉപദേശം ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. അത്യാഹാരം, അമിതമായ ആഹാരം, അമിതമായ അധ്വാനം, അമിതമായ സംസാരം. പിന്നെ വന്നിട്ട് പറഞ്ഞത് അത്യാഹാര ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള്, പിന്നെ അതൊരെണ്ണം കൂടി ഉണ്ടല്ലോ, അത്യാഹാര പ്രയാസ പ്രജൽപ നിയമാഗ്രഹ ജനസംഘർഷ ലൗല്യം. ജനസംഘ, ഭൗതിക ജനങ്ങളുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള്, ഇത്രയും കാര്യങ്ങൾ. ഒരെണ്ണം കൂടില്ലേ? ഒരെണ്ണം വിട്ടല്ലോ ഇടയില്. യമനിയമങ്ങൾ ആസക്തി അല്ലെ? യമനിയമങ്ങളിലുള്ള ആസക്തി. ഈ പറഞ്ഞ കാര്യങ്ങൾ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. 3ാമത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. ഉത്സാഹം, വിശ്വാസം, ക്ഷമ 3 ഉണ്ടായിരിക്കണം. പിന്നെ വന്നിട്ട് ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടും ഭക്തന്മാരല്ലാത്തവരുടെ സർഗം ഒഴിവാക്കിക്കൊണ്ടും 3 ആചാര്യന്മാരുടെ ചെയ്യുന്നെങ്കിൽ ശരിയാവാഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഈ 6 കാര്യങ്ങൾ കേൾക്കോണ്ടേ